തുമ്മിയാ ജീവ ജീവ തൂത്തോ ജീവ ടവല് ടവല് കയ്യൊന്നും കഴിയില്ല. ഓക്കെ ഡേ 1 നൈസാണ്, നീറ്റാണ്. ഡേ 1 നീറ്റാണ്. ഡേ 1 നീറ്റാ. തോണിക്കളതിരിക്കണ്. അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ മനസ്സിലാവും. എന്നാ ഡേ ബ്രേക്ക്ഫാസ്റ്റ് 5 കോഴ്സ് മിക്കവാറും മിസ് പറയും. ഡേ 2 കഴിഞ്ഞിട്ട് അതാണ് വീഡിയോ നമ്മുടെ യൂട്യൂബിൽ ഇടാൻ വേണ്ടിട്ട്. അയ്യോ ടവലോട് കളാ എന്ത് കഷ്ടോടാ. ഷർട്ട് അലക്കടാ സുമ എടാ അതയച്ചെടാ. സോമാണ് തിരിഞ്ഞ തിരിഞ്ഞ് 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 ഇട്ടോടിച്ചാ മതിടാ, ഇട്ടോടിച്ചാ മതി. എന്ത് സീനാണ്. അറിയാണ്ടോന്ന് ക്യാമറ ഇത് ഫുഡ് പാക്ക് ചെയ്തോണ്ടാവും. മിസ് പുറത്ത് ഫുഡ് കഴിക്കില്ല. ജീവ മിസ് പുറത്ത് ഫുഡ് കഴിക്കില്ല. ഫുഡ് മൊത്തം പാക്ക് ചെയ്തു. 3 ദിവസം ഫുൾ പാക്ക് ചെയ്യാം. മിസ് പപ്പടം പഴം പായസം പഴം എല്ലാം പാക്ക്ഡ് സെറ്റ്. അത് ചുമ്മാ പറയണം മിസ്, ട്രാവൽ ചെയ്യാൻ പറ്റില്ല. സാമ്പാറുണ്ടോ? മഷ്റൂം ഉണ്ടോ? ചിക്കൻ പറ്റില്ല. അതാ പറ്റിയത്. എന്നാ മുട്ട കഴിക്കാം. മുട്ട നോണാണോ? മോര് മിസ്, മോര് മുട്ട മുട്ടയില്ല മുട്ട മോര് മോര് പിന്നെ എന്താ പപ്പടം പഴം പഴം വേണ്ട പുളിയല്ലേ
മിസ്സിനിപ്പോ എന്താ കഴിക്കാൻ പഞ്ചസാര ആ എനിക്ക് പഞ്ചസാരയാണ് ഇഷ്ടോ? പഞ്ചസാരയല്ല സ്വീറ്റ് ആയിട്ടുള്ളത് മിസ് ലഡു ഇവിടെ നിൽക്കുന്ന മുതൽ ലഡു മറ്റേ മുന്തിങ്ങിട്ടുള്ള കാര്യം പച്ചരി പച്ചരി അത് തെറ്റാണ്. വരുമോ ഞാൻ വരില്ല ഒന്ന് വാങ്ങിച്ചേ ഞങ്ങൾക്ക് ഫാക്കൽറ്റിയിലൊന്ന് നീ തപ്പി നോക്കുക കിട്ടാതിരിക്കില്ല ആര് വീടാണ് രണ്ട് മിസ്മാരുടെ വരുമോ വേറെ മിസ്മാരുടെ വരുമോ അങ്ങനല്ലല്ലോ ഞാനുണ്ടെങ്കിൽ ഞാൻ വന്നേനെ എനിക്ക് പറ്റില്ല അതാ കൈ വന്നിട്ട് അത് ഊരിയെടുത്താ എന്ത് ഇത്? ഏത്? അടുത്ത വർഷം അടുത്ത വർഷോ വരൂ തിരിച്ചു വരുമോ ആ, മീര മിസ് എടാ അത് എനിക്ക് വേണ്ടി തന്നെയാണ് മിസ് വെച്ചിട്ട് പോയതാ മിസ്സിന് വേണ്ടി എന്താടാ അയ്യോ കുറച്ച് ചോദിക്കോ എനിക്കുള്ള അവനല്ലേ നീ എന്താണ് മൊത്തം തുമ്പലുള്ള പിന്നെ ഞാനെടുക്കണോ സോറി ഞാൻ പിടിക്ക് തുടങ്ങി പിന്നല്ലാതെ എന്ത് ചെയ്യും രണ്ടുപേരും ജീവ നിനക്ക് എങ്ങനെ തോന്നുന്നു ജീവ മിസ് കൈ വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ ഇപ്പല്ലേ കൈവച്ചില്ല മിസ് നിപ്പോ ഒരുടെ നിപ്പോ അവന്റെ തുമ്മലാണ് നിപ്പോ ഉറപ്പാ ഞങ്ങള് ഓരോരുത്തരും ഓരോ സൈഡിലാ എന്നാലും പൊതുവേ മിസ് എവിടെ വന്നതാ മിസ് കുറച്ച് ലൈബ്രറിയിലുണ്ട് അറ്റൻഡൻസ് ആയിക്കോട്ടെ അത് ഞായറാഴ്ച നോക്കിക്കേ അതെ ഇതൊരു കാര്യം പറയുന്നത് നമ്മുടെ വീഡിയോ ഉണ്ട് ക്യാമറയാണ് ഇത് സിറഞ്ചാണ്. പിങ്കി ഷോ മിസ്സേ പിങ്കി ഷോ എന്താ തുമ്മിയാ അത് തിരിഞ്ഞു പറഞ്ഞ തിരിഞ്ഞ് കാണിച്ചടാ എങ്ങനെയാണ് പാര കാണിച്ചടാ അമ്മ കാണിച്ചോട്ടെ നോട്ടെ കാണാനില്ല ടർഫിൽ പോകല്ലേ അതെ
നീ എത്ര തുടങ്ങിയിട്ട് എന്താ എന്താ തുമ്മിയാ അജി. ക്യാമറ എടുക്കണ്ട. എന്താ എന്താ വെച്ചത് എന്താ വെച്ചത് ക്യാമറ പ്രാങ്ക് വീഡിയോ കണ്ട